രാജ്യത്തെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പിലെ വോട്ടഭ്യർത്ഥിച്ചുള്ള ഒരു കത്ത് നിധി പോലെ സൂക്ഷിച്ചിരിക്കുകയാണ് കോഴിക്കോട് താമരശ്ശേരി സ്വദേശിയായ വേലായുധൻ. വർഷങ്ങൾക്ക് മുമ്പ് പിതാവിൽ നിന്ന് കിട്ടിയതാണ് വേലായുധൻ ഈ കത്ത്. ഇന്ത്യൻ പാർലമെൻറ്റിലേക്കും മദിരാശി നിയമസഭയിലേക്കുമുള്ള തെരഞ്ഞെടുപ്പാണ് ഈ കത്തിൽ പറയുന്നത്. ആ വോട്ടഭ്യർത്ഥിച്ചിരിക്കുന്ന കത്താണിത്. ഇന്നത്തെ ആപൽഘട്ടത്തിലൂടെ നമ്മൾ നേരിട്ട് നയിക്കാൻ കെൽപ്പും കഴിവുമുള്ള സ്ഥാപനം ഇന്നും കോൺഗ്രസ് മാത്രമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. നിങ്ങളുടെ വിലയേറിയ വോട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് നുകം വെച്ച കാളകളുടെ അടയാളത്തിൽ രേഖപ്പെടുത്തുക. കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം വീണ്ടും മാറിയോ എന്ന് ചിന്തിക്കേണ്ട. ഇത് 73 വർഷം മുൻപുള്ള കഥയാണ്. 1951 കാലഘട്ടം. തൊട്ടടുത്ത വർഷം നടക്കുന്ന രാജ്യത്തെ പ്രഥമ പൊതു തെരഞ്ഞെടുപ്പിൽ വോട്ടഭ്യർത്ഥിച്ച് കോൺഗ്രസ് പുറത്തിറക്കിയ കത്തിലെ വാചകങ്ങളാണ് ആദ്യം പറഞ്ഞത്. പിതാവ് ഉണ്ണിപ്പെരവനിൽ നിന്ന് കിട്ടിയതാണ് വേലായുധന് ഈ കത്ത്. അന്ന് എൻ്റെ അച്ഛന് അന്നത്തെ കോൺഗ്രസ് പാർട്ടി, അന്ന് ഇന്നത്തെ മാതിരി കണക്കിലധികം പാർട്ടികളൊന്നും ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കന്ന് 8 വയസ്സുള്ളൂ. അപ്പോൾ അച്ഛന് കിട്ടിയ ഈ കോൺഗ്രസിൻ്റെ കത്ത് നുകം വെച്ച ഇരട്ടക്കാള അടയാളമുള്ള പെട്ടിയിൽ, അന്ന് ഇതേമാതിരിയല്ല, പെട്ടിയിലാണ് ഓരോ പെട്ടിയാണ് ഇന്ന പെട്ടി എന്നുള്ളത്. അപ്പോൾ ഇതിൽ വോട്ട് ചെയ്യണമെന്നും പറഞ്ഞിട്ടുള്ള അഭ്യർത്ഥന ഉള്ള കത്താണത്. അപ്പോൾ അച്ഛനതിങ്ങനെ അച്ഛൻ്റെ പെട്ടിയിൽ വെച്ചു. അപ്പോൾ എനിക്കൊരു 16 വയസ്സുള്ള എൻ്റെ അച്ഛന് അസുഖമായിട്ട് മരിച്ചു. അപ്പം ഞാൻ ഈ കത്ത് സൂക്ഷിച്ചു. പിതാവിൻ്റെ വോട്ട് നുകം വെച്ച കാളയിൽ തന്നെ പതിഞ്ഞു എന്ന് വേലായുധന് ഉറപ്പില്ല. കെ മാധവമേനോൻ, മദ്രാശി നിയമസഭ, അത് കോഴിപ്പുറത്ത് മാധവമേനോനാണ്. എൻ വെളിയൻ, മദ്രാശി നിയമസഭ പട്ടികവർഗ PP ഉമ്മർ കോയ പാർലമെൻറ്റിലേക്ക്. ഇങ്ങനെയുള്ള 3 ആളെയും തെരഞ്ഞെടുപ്പിൻ്റെ നോട്ടീസാണത്. പിന്നെ അച്ഛനാർക്കാ വോട്ട് ചെയ്തതെന്ന് എനിക്കറിയില്ല അക്കാലത്ത്. എന്തായാലും മിക്കവാറും ഇതൊക്കെ തന്നെ ആയിരിക്കും. ഇത്രയും വലിയൊരു പ്രചരണം അന്ന് കോൺഗ്രസിനല്ലാതെ വേറെ ആർക്കും ഇല്ല. പ്രചാരണ രീതികൾ മാറുന്ന പുതിയ കാലത്ത് ചരിത്രത്തിന്റെ അടയാളപ്പെടുത്തലായ വോട്ടഭ്യർത്ഥന കത്ത് നിധി പോലെ സൂക്ഷിക്കുകയാണ് വേലായുധൻ. രാജേഷ് വെള്ളരിക്കുണ്ടിനൊപ്പം അഭിജിത്ത് മുഴക്കുന്ന്, 24 കോഴിക്കോട്.